ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ തണുപ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജിഞ്ചർ ഗാർലിക് സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക, 1 ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് വഴറ്റിയിട്ട് ക്യാരറ്റ് ഇടുക. ഒരു കപ്പ് ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്ത്. അത് 2 മിനിറ്റ് ഇളക്കിയിട്ട് നമുക്ക് ഹോട്ട് വാട്ടർ, ചിക്കൻ ബോത്ത് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ചിക്കൻ ബോത്താണ്, വെജിറ്റബിൾ ബോയിൽ ചെയ്ത വെള്ളമാണ്. അത് 4 കപ്പ് ഒഴിക്കുന്നു. ഇനി സ്വല്പം കാബേജ് ഇടാം. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോണത് 1/2 കപ്പ് വാട്ടറിൽ 1 ടീസ്പൂണ് കോൺഫ്ലോർ ഉണ്ടല്ലോ, കോൺഫ്ലോർ കലക്കിയിട്ട് ഇതിലൊഴിക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ ലേശം തിക്നെസ് വരാൻ വേണ്ടി. ഇനി 1 ടീസ്പൂണ് പെപ്പർ പൗഡർ, കുരുമുളക്. ഒരു 3 മിനിറ്റ് തിളക്കട്ടെ. സോയ സോസ് ഓപ്ഷനാണ്. ഒരു 2 ടീസ്പൂണ് സോയ സോസ് ഒഴിക്കുക. 4 കപ്പ് വാട്ടർ ആണ് ഞാൻ ഒഴിച്ചത്, അതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് അത് മിക്സാക്കുക. ഇത് തീ ഓഫാക്കുക. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ചേർക്കുക, കൊറിയാൻഡർ ലീഫ്. സാൾട്ട് ഞാൻ ചേർത്തിട്ടില്ല, പാകത്തിന് ചേർത്തിട്ട് സെർവ് ചെയ്യാം. ഓക്കെ, ഈ സോയ സോസ് ചേർത്തുകൊണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് സാൾട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. സോയ സോസ് ചേർത്തോണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഈ തണുപ്പിനായി നല്ല സാധനമാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ബായ്.